സുഹൃത്തുക്കളെ, ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ അവസാന പാദത്തിൽ എത്തി നിൽക്കുകയാണല്ലോ. എല്ലാ ലോകകപ്പ് സീസണിലും എന്ന പോലെ ഇത്തവണയും മത്സരങ്ങൾ തുടങ്ങുന്നതിനു മുമ്പ് തന്നെ നമ്മുടെ നാട്ടിലെ റോഡരികുകളിലും മൈതാനങ്ങളിലും വിവിധ ടീമുകളുടെ ആരാധകർ അവരുടെ ഇഷ്ട ടീമുകളുടെ കൂറ്റൻ ഫ്ലക്സ് ബോർഡുകളും കളിക്കാരുടെ ഭീമൻ കട്ടൗട്ടുകളും സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. കഴിഞ്ഞ ലോകകപ്പ് കാലത്ത്, അതായത് 2022-ൽ നമ്മുടെ നാട്ടിലെ ഈ ആവേശം കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയ ഒരു ആശയം കവിതയായി എഴുതിയതാണ് ഫീഫ ലോകകപ്പ് 2022 എൻ്റെ നാട്ടിൽ അലയടിക്കുമ്പോൾ എന്ന ഈ കൃതി. അന്ന് 2022 നവംബർ ഡിസംബർ മാസങ്ങളിലായാണ് കളി നടന്നത്. അന്നത്തെ അതേ ആവേശം ഇന്നും തുടരുന്ന ഈ അവസരത്തിൽ ആ കവിത ഇവിടെ അവതരിപ്പിക്കുകയാണ്. ചൊല്ലാം. ഫീഫ ലോകകപ്പ് 2022 എൻ്റെ നാട്ടിൽ അലയടിക്കുമ്പോൾ. എന്തൊരാവേശമാണിന്നെൻ്റെ നാട്ടിൽ, കാൽപന്തിൻ്റെ കപ്പിന്നു ലോകമൊരുങ്ങവേ. എന്തൊരാവേശമാണിന്നെൻ്റെ നാട്ടിൽ, കാൽപന്തിൻ്റെ കപ്പിന്നു ലോകമൊരുങ്ങവേ. റോട്ടുവക്കത്തു മൈതാന പാർശ്വങ്ങളിൽ, നാട്ടുവഴികളിൽ നാൽക്കവലകളിൽ, മെസ്സിയും നെയ്മറും റൊണാൾഡോയും വാനം മുത്തുന്ന കട്ടൗട്ടുകളായി നിറയുന്നു. റോട്ടുവക്കത്തു മൈതാന പാർശ്വങ്ങളിൽ, നാട്ടുവഴികളിൽ നാൽക്കവലകളിൽ, മെസ്സിയും നെയ്മറും റൊണാൾഡോയും വാനം മുത്തുന്ന കട്ടൗട്ടുകളായി നിറയുന്നു. അക്കളിക്കാരുടെ രാഷ്ട്രപതാകകൾ പൊക്കത്തിൽ പൊക്കത്തിൽ പാറിച്ചു കൊണ്ടെൻ്റെ നാടിൻ്റെ യൗവനം വീറുകാട്ടുന്നതു കാണുന്നില്ലേ നിങ്ങൾ, കോൾമയിർക്കൊള്ളുക നാം. ദേശഭാഷാമത വേഷവർണ്ണങ്ങൾ തൻ ദൂഷിതാതിർത്തികൾക്കപ്പുറത്തേക്കുയർന്നിന്നാട്ടിലെ യുവത്വം വിശ്വപൗരത്വമാർന്നിരിക്കുന്നതു കാണുക, വാഴ്ത്തുക. ദേശഭാഷാമത വേഷവർണ്ണങ്ങൾ തൻ ദൂഷിതാതിർത്തികൾക്കപ്പുറത്തേക്കുയർന്നിന്നാട്ടിലെ യുവത്വം വിശ്വപൗരത്വമാർന്നിരിക്കുന്നതു കാണുക, വാഴ്ത്തുക. നാളത്തെ വാഗ്ദാനമായി വളർന്നവർ നീളവേ സ്നേഹസൗഭ്രാത്ര വിളക്കുകൾ തെളിക്കട്ടെ. അതിന്നീ ലോക കാൽപന്തു കളിയൂർജമേകും അവർക്കെങ്കിലാട്ടെ. നാളത്തെ വാഗ്ദാനമായി വളർന്നവർ നീളവേ സ്നേഹസൗഭ്രാത്ര വിളക്കുകൾ തെളിക്കട്ടെ. അതിന്നീ ലോക കാൽപന്തു കളിയൂർജമേകും അവർക്കെങ്കിലാട്ടെ. ചെറിയൊരു സങ്കടം, നമ്മൾ സ്വാതന്ത്ര്യത്തിൻ അമൃതോത്സവം കൊണ്ടാടും ഈ വേളയിൽ. കണ്ടില്ല അവർക്കിത്രയാവേശം ഓഗസ്റ്റിൽ സ്വന്തം രാജ്യത്തിൻ പതാക പാറിക്കുവാൻ. ചെറിയൊരു സങ്കടം, നമ്മൾ സ്വാതന്ത്ര്യത്തിൻ അമൃതോത്സവം കൊണ്ടാടും ഈ വേളയിൽ. കണ്ടില്ല അവർക്കിത്രയാവേശം ഓഗസ്റ്റിൽ സ്വന്തം രാജ്യത്തിൻ പതാക പാറിക്കുവാൻ.